ബന്ധങ്ങളുടെ വേരറ്റ് പോയ ആശ്രിതർ കത്താണിയായി ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ NSS ഒന്നാം വർഷ വളണ്ടിയർമാർ. മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിയിൽ പ്രവർത്തിക്കുന്ന ശാന്തി ഭവനിലെ ആശ്രിതരായ കുട്ടികൾക്കാണ് വളണ്ടിയർമാർ തങ്ങളാൽ കഴിയുന്ന സഹായങ്ങളുമായി അവരെ സന്ദർശിച്ചത്. ബന്ധങ്ങളുടെ വേരറ്റ് പോയ ആശ്രിതർക്ക് അത്താണിയായി മാറുകയായിരുന്നു ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS ഒന്നാം വർഷ വളണ്ടിയർമാർ. മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിയിൽ പ്രവർത്തിക്കുന്ന ശാന്തി ഭവനിലെ ആശ്രിതരായ കുട്ടികളെ സന്ദർശിച്ച് അവരോടൊന്നിച്ച് NSS വളണ്ടിയർമാർ ഒരു ദിവസം മുഴുവൻ ചെലവഴിച്ചു. സമൂഹ നന്മ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം യുവാക്കളുടെ കൂട്ടായ്മയായ രണ്ടത്താണിയിലെ യുവത കൾച്ചറൽ ഓർഗനൈസേഷനാണ് 2016 ശാന്തിഭവനം എന്ന സ്ഥാപനത്തിന് തുടക്കം കുറിച്ചത്. NSSലെ ഓരോ വളണ്ടിയർമാരും തങ്ങളാൽ കഴിയുന്ന സഹായം ശാന്തിഭവനിലേക്ക് എത്തിച്ചു നൽകി. തങ്ങളുടേതല്ലാത്ത കാരണങ്ങളാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു കൂട്ടം കുരുന്നഹൃദയങ്ങൾക്ക് NSS വളണ്ടിയർമാരുമായുള്ള സമ്പർക്കവും പുതിയ ഉണർവേകി. ശാന്തിഭവനിൽ വെച്ച് NSS വളണ്ടിയർമാർ അമ്മയ്ക്കൊരുമ്മ പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്തു. ഇനി മുതൽ ആനയാംകുന്ന് NSS വളണ്ടിയേഴ്സിൻ്റെ ഓരോ ദിവസവും ആരംഭിക്കുന്നത് സ്വന്തം അമ്മയ്ക്ക് ഒരു ഉമ്മ നൽകിക്കൊണ്ടായിരിക്കും. കുടുംബ ബന്ധങ്ങളിൽ സംഭവിക്കുന്ന മൂല്യച്യുതിയാണ് മക്കളുടെ ജീവിതത്തിലുണ്ടാകുന്ന താളപ്പിഴകൾക്ക് പ്രധാന കാരണമെന്ന് ശാന്തിഭവൻ ഡയറക്ടർ ബോർഡ് അംഗം അബ്ദുൽ നാസർ പറഞ്ഞു. ആദവനാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ സുഹൈൽ സാബിർ, NSS പ്രോഗ്രാം ഓഫീസർ നസീറ കവി, NSS വളണ്ടിയേഴ്സായ വാരിസ് അബ്ദുള്ള, മിൻഹ, നിയാ സുരേഷ്, മുഹമ്മദ് ജാസിൻ, മുഹമ്മദ് അനസ് തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, മുക്കം.